ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു കണ്ണൂർ മുത്തബ്ബിഹ്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കേക്കുമല്ല പുഡിങ്ങുമല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന റെസിപ്പി. മുട്ടയൊന്നും കഴിക്കാത്തവർക്ക് പറ്റിയ റെസിപ്പിയാണ് ഇത്. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് ഒരു കപ്പ് പുളിയില്ലാത്ത കട്ടതൈര് ചേർക്കാം. മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതാവുമ്പോൾ പുളി ഒട്ടും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ മതി. ലംസൊന്നും കൂടാതെ മിക്സ് ചെയ്ത തൈരിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ തൈരിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർക്കാം. 1/2 കപ്പ് പാലും ചേർക്കാം. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടി ഒരു മോൾഡ് എടുക്കാം. ഇതിൽ ഗീ ഉപയോഗിച്ച് നമുക്ക് ഗ്രീസ് ചെയ്യാം. ഇനി നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കുറച്ചുകൂടി ഗീ ബ്രഷ് ചെയ്യാം. ശേഷം നമ്മുടെ മിക്സ് ഇതിലോട്ട് ഒഴിക്കാം. ഇനി ഇത് ക്ലിംഗ് ഫിലിമോ അലുമിനിയം ഫോയിലോ വെച്ച് കവർ ചെയ്യാം. ഇനി ഇത് സ്റ്റീമറിലോട്ട് വെച്ച് 30 മിനിറ്റ് വേവുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇനിയൊരു ബൗളിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് ബീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചാണ് ടോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അല്ലാതെയും സേവ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നല്ല ഫ്ലഫിയായി ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് സ്റ്റീമർ തുറന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായി സെറ്റായിട്ടുണ്ടാവില്ല. നമുക്ക് ഫ്രീസറിൽ വെച്ച് 1 മണിക്കൂർ സെറ്റ് ചെയ്യണം. അങ്ങനെ സെറ്റ് ചെയ്ത് ഡീമോൾഡാക്കി എടുത്തതാണ് ഇത്. ഞാൻ വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ടോപ്പിംഗ് ചെയ്യാം. അങ്ങനെ നമ്മുടെ യമ്മി ഡെസേർട്ട് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്. പുഡിങ്ങിനേക്കാൾ സോഫ്റ്റാണ്. ഐസ്ക്രീം പോലെ തണുപ്പോടുകൂടി തന്നെ കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു ഓൾ.